ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ് കേട്ടോ. അതിൽ ചെറിയൊരു ഷോപ്പിങ്ങും പിന്നെ ഒരു അൺബോക്സിങ്ങും അതുപോലെ ഞണ്ടിൻ്റെ നല്ലൊരു റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരി കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇക്ക ഓഫീസിലും പോയി. പിന്നെ ഇതാ ദിയമോക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ ക്ലാസ്സിലാണ് കേട്ടോ. ഇനി ക്ലാസ് 1 മണിക്ക് കഴിയുള്ളൂ. രാവിലെ 8 മണി മുതൽ 1 മണി വരെയാണുള്ളത്. പിന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇതാ വാഷ് ചെയ്തത് ഒരുപാടുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുകയാണ്. എൻ്റെ കൂടെ ജയമോളും സഹായിക്കുന്നുണ്ട് കേട്ടോ എന്നെ. അവളുടെ ഡ്രസ്സൊക്കെ അവൾ തന്നെ മടക്കി വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ വാഷ് ചെയ്യാനുള്ളതൊക്കെ മെഷീനിലിട്ട് ഞാനിനി കിച്ചണിലേക്ക് പോവാണ് ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കാൻ. അപ്പോൾ ആദ്യം നമ്മുടെ ഞണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞണ്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഞണ്ട് പൊരിച്ചത് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ജാറിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ജീരകത്തിൻ്റെ ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് നല്ലൊരു മണം ഒക്കെ ഉണ്ടാവുമല്ലോ, നല്ലൊരു സ്മെല്ലാണ് ഇഞ്ചി വെളുത്തുള്ളി ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങുന്ന ആ ടൈമിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൂടുതൽ എരിവുള്ള പച്ചമുളക് ആണെന്നുണ്ടെങ്കിൽ 1 or 2 ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 3 വലിയ ഉള്ളി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കുക. എന്നിട്ടിത് 1 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഈ മസാലയൊക്കെ ഞണ്ടിൽ നല്ലതുപോലെ ആവുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ടൈമിൽ ഉപ്പ് പാകത്തിനാണോ എന്നും കൂടെ നോക്കുക. ഇതിൽ ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിലും നമ്മൾ ഇടയിൽ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയപ്പം തന്നെ ക്രാബ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതുപോലെ തീരെ ഗ്രേവി ഒന്നും ഇല്ലാതെ ക്രാബ് റോസ്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അവസാനമായിട്ട് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ 1 or 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ക്രാബൊക്കെ ഇഷ്ടപ്പെടുന്നവർ ക്രാബൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ മുരിങ്ങൻ്റെ ഇല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അത് താളിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് എടുത്ത് അതൊന്ന് വൃത്തിയാക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ചോറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതുപോലെയാണോ താളിക്കുക എന്നറിയില്ല, താളിക്കുക എന്നുള്ള പേരാണോ പറയാന്ന് പോലും അറിയില്ല കേട്ടോ. ഞങ്ങളേതായാലും മുരിങ്ങൻ്റെ ഇല താളിച്ചതെന്നാണ് കേട്ടോ ഇതിന് പറയാറ്. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് മുരിങ്ങൻ്റെ ഇല താളിച്ചത്. അപ്പോൾ ആദ്യം ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി എടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നാൽ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ 1-2 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് 2 പച്ചമുളകും പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ചോറ് ഊറ്റിയെടുത്തപ്പം കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും കേട്ടോ ഉണ്ടാക്കാൻ. പക്ഷേ വേറെ സ്ഥലങ്ങളിലുള്ളവർ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്താണ് ആ ഒരു ഇതിന് പേര് പറയുക, നമ്മൾ പറയുന്ന പോലെ മുരിങ്ങൻ്റെ ഇല താളിച്ചത് എന്നാണോ പറയുക എന്നൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ മുരിങ്ങൻ്റെ ഇല താളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഞണ്ടിൽ മസാല ഒക്കെ തേച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ക്രാബൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മസാല തേക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതാട്ടോ. അപ്പോൾ ഇനി വേറൊരു ദിവസം അതിൻ്റെ റെസിപ്പി ഇടേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞണ്ടിൻ്റെ 2 സൈഡും ഒരുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയാക്കി അപ്പോഴേക്കിന് ഇക്ക വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ജയമോക്ക് ഞാൻ വാരിക്കൊടുത്ത്, ഒറ്റയ്ക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ദിയമോക്ക് കുറച്ച് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ പഠിക്കുകയാണ്. ജയമോക്ക് ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ. ഇന്ന് പാരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് ക്ലാസ് ഇല്ല. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്തിറങ്ങി. ഇക്കാക്ക് അവന്യൂസ് മോളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവിടെയാണ് വന്നത്. ഇതിവിടുത്തെ ഏറ്റവും വലിയൊരു മോളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഇപ്പൊക്കെ വന്ന ടൈമിൽ അവരുടെ കൂടെ ഇവിടെ വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ മോളിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഫുള്ള് കാണിക്കുകയെന്ന് വെച്ചാൽ അതിന് ഒരു ദിവസമൊന്നും മതിയാവില്ല കേട്ടോ, അത്രയ്ക്ക് ഉണ്ട് കാണാൻ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഏതായാലും നേരിട്ട് നമ്മൾ എക്സൈറ്റിക്കാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് അറിയില്ല കേട്ടോ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന്. അപ്പോൾ ഇക്ക നേരിട്ട് വന്നത് ഗിംബലൊക്കെ ഉള്ള ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസായി. ഞാൻ കുറേ ആയി വിചാരിക്കണേ ഈ ഗിംബൽ വാങ്ങിക്കണമെന്ന്. ഏതായാലും ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന നിലക്ക് ഇക്ക എനിക്കത് വാങ്ങിച്ചെന്നു. അപ്പോൾ എന്നോട് പറയാതെ എനിക്കത് വാങ്ങിച്ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച ഗിംബൽ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ജയമോക്ക് ജാക്കറ്റൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ഷോപ്പിൽ കയറി നോക്കാമല്ലോ. പിന്നെ H&Mൽ വന്നപ്പോൾ അവിടെ സെയിലുണ്ടായിരുന്നു കേട്ടോ. 2 കേടിക്കോ 1 കേടിക്കൊക്കെ നല്ല നല്ല പാൻറ്റുകളും ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ജയമോക്ക് 2 പാൻറ്റും 1 ടീഷർട്ടൊക്കെ വാങ്ങിച്ച്. പക്ഷേ ജാക്കറ്റ് കിട്ടിയില്ല.
അങ്ങനെ കുഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പം തന്നെ നേരം വൈകിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും കണ്ടില്ലേ നമ്മളെ ഗിംബല്, നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്നതും ഗിംബൽ വാങ്ങുന്നതും ഒക്കെ. അപ്പം നമ്മൾക്ക് ആ ഗിംബലൊന്ന് അൺബോക്സ് ചെയ്താലോ? അപ്പം ഇതാണ് ആ ഗിംബല്, ഈ ഗിംബലാണ് ആ ഗിംബല്. അപ്പം ഇതൊക്കെ യൂട്യൂബേഴ്സിനാട്ടോ കാര്യമാവുക. കാരണം നമ്മൾ എത്ര ഇളക്കിയാലും അത് ഇളകൂല, അത് ഇങ്ങനെ ഷേക്ക് ആവും. പക്ഷെ അത് നല്ല കറക്റ്റില് കിട്ടും കേട്ടോ വീഡിയോ ഒക്കെ. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കട്ടോ. ഇതിന് മുകളിലത്തെ റാപ്പർ കൂടിയാണ്. നമുക്ക് തുറക്കാല്ലേ. ഇതവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ അവിടെ. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് തുറക്കാം. ഇതാ നമ്മളെ ഗിംബിള്. ഇത്ര നേരം വെയിറ്റ് ചെയ്ത സാധനം ഇവിടെ. സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ഗിംബലാണ്. അതിൻ്റെ അടിയിലുള്ള ട്രൈപോഡാണിത്. ട്രൈപോഡ് നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ സ്ക്രൂ പോലെ ടൈറ്റ് ആക്കാം. കണ്ടില്ലേ? അടിപൊളി. നമുക്കിത് സ്റ്റാൻഡ് പോലെ ഇങ്ങനെ വെക്കുകയും ചെയ്യാം കേട്ടോ. സ്റ്റാൻഡ് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടില്ലേ? പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അല്ലാതെ നമുക്ക് ഇങ്ങനെയും വെക്കാം. കണ്ടില്ലേ? ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം. ഇത് കുറച്ച് ലെങ്ത് കൂടും ഗിംബലിന്. നല്ല രസം കിട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ? ഇതൊരു മാഗ്നറ്റ് ആണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ഫോണിന്റെ ബാക്കില് ഇങ്ങനെ ഇടുക, ബാക്കോട്ട് തിരിച്ചു വെച്ചിട്ട് ഇടുക. പറ്റണില്ലേ? പറ്റുന്നുണ്ട്. ശരി, ഇനി നമുക്ക് ഗിംബലിന്റെ മുകളിൽ ഇത് വെക്കാം. അയ്യോ, ഇവിടെ കാണാനെങ്കിൽ ഇവിടെ ഒരു ഗെയിം കൺട്രോൾ പോലെ കേട്ടോ. ഇവിടെ കണ്ടില്ലേ? ഒരു ഗെയിം കൺട്രോൾ പോലെ തന്നെ ഉണ്ട്. ഈ ഗെയിം കളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര സൂപ്പറാവും. അപ്പം ഇതേപോലത്തെ തന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു മാഗ്നറ്റും കൂടി ഉണ്ട്. ഓക്കെ, ഇതുണ്ടല്ലേ? ഇതേപോലത്തെ ഒരു മാഗ്നറ്റും കൂടി ഉണ്ട്. ഇതേപോലത്തെ നമുക്ക് പോപ്പ് സോക്കറ്റ് പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ ഫോണ് പിടിക്കുമ്പോൾ ഇങ്ങനെ വെക്കാൻ ചെയ്യാം. അപ്പം ഇത് ഫസ്റ്റ് യൂസ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യണം. ഇതാണ് നമ്മളെ ചാർജർ, ഗിംബൽ ചാർജർ. ഇനി ഇതിന്റെ കൂടെ തന്നെ വരുന്നൊരു പൗച്ചും ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്. എവിടെയെങ്കിലും പോവാണെങ്കിൽ സുഖം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോവാ. ഇത് നമ്മളെ ഗിംബല് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുമെന്ന് നമുക്ക് നോക്കട്ടോ. ഗിംബൽ കൊള്ളുന്നുണ്ട്, ട്രൈപോഡ് കൊള്ളുന്നുണ്ട്, പിന്നെ ചാർജറും കൊള്ളുന്നുണ്ട്. 3 ടപ്പ വെച്ചിട്ടുള്ളത്. കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ചാർജ് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇത് കൊണ്ടുവന്ന ആ സന്തോഷത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് കാണിച്ചു തന്ന കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് മമ്മ ഒരു ദിവസം വേറെ വീഡിയോയിൽ കാണിച്ചു തരും. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബിന്റെ അടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടി നോക്കിയിട്ട് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.